ഹായ് ഹലോ ഗായ്സ്, നമ്മളിന്ന് പോകുന്നത് ഹൈലൈറ്റ് മാളിലുള്ള ലുലുവിലേക്കാണ്. നമുക്കൊരു സംഭവം വാങ്ങാനുണ്ട്. അപ്പോൾ വേറെ എങ്കിലും തപ്പിത്തറ നടക്കണ്ടല്ലോ, തൊട്ടടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഉള്ളപ്പോൾ എന്തിനാണ് നമ്മൾ വേറെ പോകണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ ലുലുവിലേക്കാണ് വെച്ച് പിടിച്ചത്. കയറി ചെന്നപ്പോൾ തന്നെ നമ്മളെ പ്രലോഭിപ്പിക്കാനായിട്ടൊരു കുന്ന് ചോക്ലേറ്റ്സ് അവിടെ ഉണ്ടായിരുന്നു. നമ്മളതിലൊന്നും വീഴാണ്ട് നമുക്ക് ആവശ്യമുള്ള ഭാഗത്തേക്ക് തന്നെ പോയി. നമുക്കൊരു കെറ്റിലായിരുന്നു നോക്കണ്ടേ. കെറ്റിൽ എന്നാലും മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഒരു അടിപൊളി സാധനം നമ്മൾ തപ്പി. അപ്പോൾ ഇങ്ങനത്തെ ഷേപ്പിലുള്ളതായിരുന്നു നമ്മൾ നോക്കുന്നുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഇത് ഫൈനലൈസ് ചെയ്തു. PGൻ്റെ നല്ല അടിപൊളി മൾട്ടി പർപ്പസ് ആയിരുന്നു. ചോറ് വരെ കുക്ക് ചെയ്യാമെന്നാണ് പറയുന്നത്. അതൊക്കെ നമ്മൾ ബില്ല് ചെയ്തു. അപ്പോഴേക്കും ഒരാൾ കോട്ടുവായൊക്കെ ഇട്ട് തുടങ്ങി. അപ്പം നമ്മൾ അധികം വൈകിച്ചില്ല, നമ്മൾ വേഗം ഇറങ്ങി.